Hi friends, welcome back to our channel. Now, this is our evening vlog. Full apron alata, half apron, and a deal of plastic a catch at the kill, our model and an apron taken. A deal of plastic which a tamanamaka, number dress a lot and then a villa, the lingam, number pathro, caritum, finger, at a villa, the lipina, our dress namakadane, patatilla. Punyan they put an diet madakate the tunde, in either the bull and diet on the cut tether decana, number alabinetriano, and namkanila metriano, and the avenue such in the cut tether decana. In the end of the day, we can nail a thin plastic cover on it. It's the idea of a cavanket, the lapamoka, Tarana, our cover on a toe. Idea cut in our cover on another nail a thin on the cutty to Chiricuana. In the number of Nerthia cutty which can turn a day, Orisider, Mogalatan alabadium, Marsider, backside and good chair, the bully on the Vichuduqua. In the tiny Mogalata, the number of Nerthia cutty which can have plastic cover on good on the Vichuduka, and a level and a little put it on a jayala. In Kipo in Aitia, I don't deny the Acomborokan, the Ladola, Riam, but Dupam, Sadarna, Mataplain, I told a Tunilaka and the Nangle Korchabudimutal Kapa, no kit in a chain. The Nangle number the Marched Kana Sameta, Agomborono, Riatri di Lipo. In the Mogul Luchitan, the Makot stitched cam, Pavanaka, I tire and the Katanyanipa machine on Ladundi and a machine which turned the Chedakana. Pajana the chitter and a mogul father stitch good to Toto, Nipo the marched a quan, the marched a kuna sameta, plastic center light to pour water, and under the la bagavum, agatum porto at verim. Upon Namakariam at the lag of the plastic or the ariam at the la, not a little kit to Toto, the Paja marched the Toladana. In the end, mogul fagatum goody, a language chatter stitch to quana, and the Naladil on the iricam and return upon the mulan stitch a cape pitched and a ladle on the chodakana. This is the item I am going to use. I am going to use the same thing. The well low to a chination double stitched and a level in the stitch the coana. Nala either a statue and order London, the Namula, while she kept in the Samithal Puripo and a color chance and under Namula, while leaving the southern alert secured at a stitch the weekend at the ocean. But then under Sailing and ever lake with children, even the apron ready, I told you the Tanachera. They the well and a half apron together, Namkin Tavishilio, Patroca, and Samitha, Namka will lawn the Purim and a tart fagatron by another tunnel level lawn. Pay the bolon, which is the Tamalang and which turn a patroca and then gluten and a well, no, the little matre avatolo. Pay let the tricer, no cotte, three simple light, Namkaja and the caria, Lepanacella would do Latin upon the tricer, no conotolarium. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ന സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് പഴംപൊരിയാണ് എണ്ണയില്ലാത്ത പഴംപൊരി ഉണ്ടല്ലോ അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല ഞാൻ ഐക്കാർഡിൽ ലിങ്ക് കൊടുത്തിരിക്കാം കേട്ടോ താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കൂ നമ്മൾ സാധാരണ എണ്ണ വെച്ചിട്ടുണ്ടാക്കുന്ന പഴംപൊരിയെക്കാട്ടി ഹെൽത്തി ഇതാണല്ലോ അപ്പോൾ നമുക്ക് ഡെയിലി അതാണെങ്കിൽ കഴിക്കാമെന്ന് പറ്റത്തില്ല എണ്ണയാകുമ്പോൾ കൊളസ്ട്രോളൊക്കെ നമ്മൾ പേടിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നല്ല ഹെൽത്തിയാണ് മക്കക്കായാലും നമുക്കായാലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് ഇവിടെ മിക്ക ദിവസങ്ങളിൽ ഇത് തന്നെയാണ് ഉണ്ടാകുന്നില്ല എണ്ണയിലുള്ളത് വളരെ കുറവാണ് ആരെങ്കിലും വരുമ്പോഴായിരിക്കും എണ്ണയിലുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ അപ്പോഴേ ബെഡ്ഷീറ്റൊക്കെ നല്ല പപ്പടം പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ മഴയായപ്പോഴത്തേക്കും ഇത് ഉണക്കാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഡെയിലി കഴുകൽ ഡെയിലി അല്ലെങ്കിലും കഴുകാറില്ല കേട്ടോ മൂന്ന് നാല് ദിവസം കൂടുമ്പോഴാണ് കഴുകുന്നത് അപ്പോൾ കഴുകലൊന്നും ഇല്ലായിരുന്നു കഴുകിയാലും ഒരു സ്മെല്ലാണ് ഉണങ്ങാത്തത് കൊണ്ട് തന്നെ അപ്പോൾ ഇന്നിപ്പോൾ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടല്ല അപ്പോൾ ഞാൻ എവിടെ പോയാലും എൻ്റെ മോളും കൂടെ കാണും കേട്ടോ അപ്പോൾ ദേ അവൾ മുകളിലോട്ട് ഭയങ്കര ഡാൻസാണ് ഈ സമയത്താണ് കുറേ ദിവസം ആവുന്നു കേട്ടോ മുകളിലോട്ടൊക്കെ കയറിയിട്ട് ഇവളങ്ങനെ ചെറുക്കലുണ്ട് അതുകൊണ്ട് ഇവളങ്ങനെ കയറ്റാറില്ല അപ്പോൾ ഈ വെയിൽ വന്ന് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നത് അപ്പോൾ ഇവിടെ വന്നാൽ ഇവൾക്ക് ഡാൻസ് കളിക്കും ഇവിടെ മാത്രമല്ല കേട്ടോ താഴെ ഇതൊക്കെ തന്നെയാണ് പരിപാടി അപ്പോൾ ഇവിടെ മൊബൈലിൽ ഇങ്ങനെ പാട്ടിട്ട് കൊടുക്കുമ്പോൾ ഡാൻസ് കളിക്കും അപ്പോൾ ഞാൻ അത് കുറച്ച് ഷൂട്ട് ചെയ്തതാണ് ഇപ്പോഴും അപ്പോൾ കുറച്ച് സമയം മുകളിലൊക്കെ എന്തിനു ശേഷം ഞങ്ങൾ താഴെ വന്നിട്ട് പുരസ്കാരവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇപ്പോൾ ഡിന്നറിന് ഉണ്ടാക്കുന്നത് പനീർ കറിയും ചപ്പാത്തിയാണ് അപ്പോൾ പനീറിനായിട്ടുള്ള പാൽ ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഞാൻ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം
തിളപ്പിക്കാൻ വെച്ച പാലിലേക്ക് പാൽ തിളച്ച് വരുമ്പോൾ ഞാനൊരു നാരങ്ങ പിഴിഞ്ഞു കുത്തി കൊടുക്കണം. അപ്പോൾ പാൽ നല്ലതുപോലെ പിരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ പിഴിഞ്ഞു കുത്തുന്നത്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുവാണ്. ഇപ്പോൾ ഇതേ പാൽ കണ്ടില്ലേ, നല്ലതുപോലെ പിഴിഞ്ഞു വന്നിട്ടുണ്ട്. പിഴിഞ്ഞല്ലോ, പിരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, അതെ കണ്ടില്ലേ, നല്ലതുപോലെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയുടെ മുകളിൽ ഞാനൊരു നനഞ്ഞ വെള്ള തുണി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പിരിഞ്ഞ പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. എൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ, പക്ഷേ ചപ്പാത്തിക്ക് നല്ലതായിരുന്നു ആ വെള്ളം. ഞാനത് ഓർമ്മിച്ചില്ല, എടുത്ത് കളഞ്ഞു. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നല്ലതാണെന്ന് ഓർമ്മിക്കാതെ എടുത്ത് കളഞ്ഞതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ വെള്ളം വെച്ചിട്ട് ചപ്പാത്തി കുഴക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ മറന്നുപോയതുകൊണ്ടാണ് ആ ചപ്പാത്തിയുടെ കാര്യം മറന്നുപോയായിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് ഞാനൊന്ന് വാഷ് ചെയ്തു. വാഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മളീ തുണിയുണ്ടല്ലോ, ഈ തുണി വെച്ചിട്ട് നല്ലതുപോലെ വെള്ളം പിഴിഞ്ഞെടുക്കുവാണ്. അതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, വെള്ളം നല്ലതുപോലെ ഇതുപോലെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കിഴി കെട്ടിയ രീതിയിൽ ഈ പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ചു കൊടുക്കുവാണ്. ഇനി എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൽ വെച്ചു കൊടുക്കണം കേട്ടോ. ഞാനെപ്പോഴും എന്ത് ഇതുപോലെ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുഴവി എടുത്ത് മാറ്റിയതിന് ശേഷം ഇതാണ് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത്. ഇതിന് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അപ്പം നമുക്കൊരു അരമണിക്കൂർ കഴിയുമ്പോൾ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചപ്പാത്തിയുടെ മാവ് ഒന്ന് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഓൾറെഡി എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഐക്കാട്ടി കൊടുത്തിരിക്കും. ഈ പനീറിൻ്റെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അത് ഞാൻ ഐക്കാട്ടി കൊടുത്തിരിക്കുക കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. താ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു കൊടുക്കുവാണ്. ഇനി ഞാൻ കുറച്ച് പാത്രങ്ങളായിട്ടുണ്ട്, ഇതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. നമുക്ക് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഞാനിപ്പോൾ ഒന്ന് വാഷ് ചെയ്യുവാണ്. പാത്രങ്ങൾ ഇതുപോലെ അപ്പപ്പോൾ കഴുകില്ല എന്നുണ്ടെങ്കിൽ നല്ല പണിയിട്ടു കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഒരു മല പോലെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ അങ്ങ് വാഷ് ചെയ്യുമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണല്ലോ, ഞാൻ തന്നെയാണല്ലോ കഴുകാനുള്ളതെന്ന് വിചാരിക്കും. ചില ദിവസങ്ങളിലൊക്കെ മടി വരും കേട്ടോ, അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് ലാസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അങ്ങ് ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അപ്പോൾ തന്നെ കഴുകി വയ്ക്കാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിയ കൗണ്ടർടോപ്പിലെ വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അതേ പാത്രമൊക്കെ ഞാൻ ഇവിടെ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം വാർന്നതിന് ശേഷം എടുത്ത് മാറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു പനീർ കറി വയ്ക്കാനായിട്ടുള്ള ഇതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചത്, സിമ്പിൾ കറിയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ മൂന്ന് സവാള ഇട്ടുണ്ട്, മൂന്ന് സവാളയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്ത തക്കാളി ഇല്ല കേട്ടോ, പച്ച തക്കാളി എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് എടുത്തത്. പഴുത്തക്കാളിയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തു തന്നേ ഉള്ളൂ. സവാളയും തക്കാളിയൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് വിസിൽ, നമ്മുടെ കുക്കറിനനുസരിച്ച് നമ്മൾ ഉള്ളിക്കറി വയ്ക്കത്തില്ല, അത് തന്നെയാണ് കറക്റ്റ് റെസിപ്പി, അത് തന്നെയാണ്. അപ്പോൾ അവിടെ ഇട്ട് കുക്കറിലിട്ട് ഒരു വിസിൽ ഏൽപ്പിച്ചിട്ട് ഒന്നല്ലെങ്കിൽ രണ്ട്, അതിൽ കൂടുതൽ കേൾക്കണ്ട, ഒരുപാട് അങ്ങ് വെന്ത് വേണ്ട കാര്യമില്ല, ഒരു ചെറിയ രീതിയിൽ വെന്താൽ മാത്രം മതി. അപ്പോൾ അതൊന്ന് കേൾപ്പിച്ചെടുക്കുവാണ്. ഇതിനിടയ്ക്ക് മോൾ എന്നെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടി വിയിൽ ഫോറൻസിക് സിനിമ നടക്കുന്നുണ്ട്, അപ്പോൾ അത് കാണാനായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ കൂടെ വാ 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 എന്നും പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ജോലിയും കൂടെ ഉണ്ട്, അതും കൂടെ തീർട്ടേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വീണ്ടും സിനിമ കാണാനായിട്ട് പോയി. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ പനീർ റെഡി ആയിട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടില്ല, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് മാത്രമായിട്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും ഇതുപോലെയാണ്, സ്കൂളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ രാത്രി ഉണ്ടാക്കി വെക്കും, അമ്മക്ക കൂടെ കൊണ്ടുപോകാൻ കണക്കായിട്ട്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് അപ്പപ്പോൾ ഉണ്ടാക്കേണ്ട ആവശ്യമല്ലേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാനത് ചെറുതായിട്ട് ചെറിയ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരുപാട് വലിയ പനീർ ഇഷ്ടമില്ല കേട്ടോ, ഇതുപോലെ ക്യൂബായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു ഷേപ്പ് ഞാൻ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പനീർ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പനീറിൽ എന്തായാലും പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ഈസിയാണല്ലോ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടായി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ ഞാൻ കുറച്ച് സമയം ടീ സിനിമ കണ്ടു കേട്ടോ, അതിന് ശേഷമാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ നേരത്തെ നമ്മുടെ പനീറിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് തന്നെ നല്ലോണം ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമുക്കൊന്ന് അരച്ചെടുക്കണം, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചാൽ മാത്രം നമുക്ക് കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ കറി വെക്കാനായിട്ടും ഒരു പാൻ വെച്ചിട്ടുണ്ട്. നിലയെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടകം കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുവാണ്. കടകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന ആ ഗ്രേവിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഇതിപ്പോൾ നല്ല കുറുകിയ കറിയാണ്. കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് എടുക്കണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കും. ഞാനിവിടെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി ചൂടുവെള്ളം നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ചൂടുവെള്ളം ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ അകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. അതിനുശേഷം നമ്മൾ പനീർ ക്യൂബ്സായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. പനീർ ഇട്ട ശേഷം ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓൾറെഡി ഇത് വെന്തതാണ്. കറിയായാലും പനീറായാലും നമ്മൾ വെന്തിട്ടാണല്ലോ എടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു ഒരു തിളയൊക്കെ വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല സിമ്പിളാണ് കേട്ടോ. ഈ കറി വെക്കാനും സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ചപ്പാത്തിയുടെ കൂടെ എനിക്ക് തോന്നുന്നു ചോറിനെക്കാട്ടി ഇത് ബെസ്റ്റ് ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ചോറിൻ്റെ കൂടെ കുഴപ്പമില്ല, എന്നാലും ഏറ്റവും കൂടുതലും ബെസ്റ്റ് ഇതുപോലെ കാപ്പി ഐറ്റംസിൻ്റെ കൂടെ കഴിക്കുന്നതാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഒന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. മല്ലിയിലയൊന്നും ഇടാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ അതിനിടയ്ക്ക് ഡിന്നറൊക്കെ റെഡിയായി, ചപ്പാത്തിയും പനീർ കറിയും. അപ്പോൾ പനീർ ഈ രീതിയിൽ കറി വെച്ച് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ, ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചു. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഇതേ കണ്ടില്ലേ പാത്രം കുറേ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിനെ വാഷ് ചെയ്യുവാണ്. വാഷ് ചെയ്ത് കിച്ചണൊക്കെ ഇത് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.